ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഈ വീഡിയോയില് ഈ ഡ്രാമയുടെ മൂന്നാമത്തെ എപ്പിസോഡാണ് കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന് മുമ്പത്തെ എപ്പിസോഡുകൾ കണ്ടിട്ടില്ലാതെ ഇപ്പൊ തന്നെ പോയി കണ്ടിട്ട് വരൂ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ റൗഡി പ്രിൻസിന് വേണ്ടിയിട്ട് അനിയൻ ഹീറോയിന്റെ അടുത്ത് അഭിനയിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ അവസാനം അവൻ തന്നെ ഹീറോയിന്റെ അടുത്ത് പ്രേമം തോന്നുന്നുണ്ട്. അവന്റെ അനിയനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവൻ അവന്റെ ഏട്ടനാണ് ഏറ്റവും വലുത്. ചെറുപ്പത്തിൽ ഇവൻ അടി വാങ്ങുമ്പോഴൊക്കെ ഇവന്റെ ഏട്ടനായിരിക്കും ഹീറോയിൽ പോലെ വന്നിട്ട് എല്ലാരെയും അടിച്ചിട്ട് ഇവനെ രക്ഷിക്കുന്നത്. അവന്റെ ഏട്ടനെ പോലെ ആവാൻ വേണ്ടിയിട്ട് അവൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇവനും ചെയ്യുന്നുണ്ടായിരിക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അവന് എനിക്ക് എന്തായാലും ആ പെണ്ണിനും ഉള്ളു ഫീലിങ്സ് ഒന്നുമില്ല. എല്ലാ വിഷയത്തിലും ഏട്ടനെ പറ്റി കോപ്പി ചെയ്യുന്ന പോലെ ഇതും അങ്ങനെ തന്നെ ആയിരിക്കും. ഇതേ സമയം തന്നെ നമ്മുടെ ആറൂണ് നോക്കിക്കഴിഞ്ഞാൽ ഇവന് ഉറക്കെ വരുന്നില്ല. ഹീറോയിനെ കുറിച്ചുള്ള ചിന്ത തന്നെയാണ്. എന്നാലും ഇവൻ പറയുന്നത് എനിക്ക് എന്തായാലും അവളൊന്നും ഇഷ്ടമല്ല, ആ റൗഡി പ്രിൻസിന്റെ അടുത്ത് എന്റെ കുടുംബത്തെ രക്ഷിക്കണം, അതിനുവേണ്ടി മാത്രം ഞാൻ അവളെ പ്രേമിക്കും. അടുത്ത ദിവസം റൗഡി പ്രിൻസ് എന്റെ ആളിനെ കാണാതെ എനിക്ക് ഒരു ദിവസം പോലും ഇരിക്കാൻ പറ്റില്ലാന്ന് പറഞ്ഞിട്ട് അവളെ കാണാൻ വേണ്ടി സ്കൂളിലോട്ട് വരുന്നുണ്ട്. എന്റെ പൊന്നിട്ട സ്കൂൾ പിള്ളേരെങ്ങാനും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മാനം തന്നെ പോവാടെ പോവാന്ന് പറയുമ്പോ എടാ ബാക്കിയുള്ളവർക്ക് സ്നേഹത്തിന് വേണ്ടിട്ട് എന്തൊക്കെ ചെയ്യുന്നു. ഇതിന്റെ ഇടയിൽ നമ്മളൊരു മാനം പോയ ഇപ്പൊ എന്താന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ക്ലാസ്സിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആ ടൈമിൽ തന്നെ ഹീറോയിന് പെട്ടെന്ന് അവന്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ റൗഡി പ്രിൻസും മിണ്ടാനൊന്നാവാതെ നിൽക്കുന്നുണ്ട്. അനിയനും നിന്റെ ആക്ടിങ് കണ്ടിന്യൂ ചെയ്യുന്നുള്ള ആക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഹീറോയിൻ ലൈറ്റ് ആയിട്ട് ചിരിക്കുന്നതിന് തന്നെ അയ്യോ എന്റെ വണ്ടറും ചിരിച്ചടാ എന്ന് പറഞ്ഞിട്ട് ഇവനും ചിരിക്കുന്നുണ്ട്. ഏ അടുത്ത പ്രാവശ്യം നമുക്ക് ഡേറ്റ് ചെയ്താലോ എന്ന് ചോദിക്കുമ്പോ അനിയനും എന്തടാ ഇത്, ഞാനിത് എക്സ്പെക്ട് ചെയ്തില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് പറഞ്ഞോണ്ട് നിൽക്കുമ്പോ എടി നീ എങ്ങനെയെങ്കിലും ഒന്ന് സമ്മതിക്കും, ഞാൻ നിനക്ക് അടുത്ത പ്രാവശ്യം പണം തരാമെന്നും പറയുന്നുണ്ട്. അതിന് പറ്റിയപോലെ തന്നെ ഹീറോയിനും 5 രൂപയ്ക്ക് അഭിനയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ 5000 രൂപയ്ക്ക് അഭിനയിക്കുന്നുണ്ട്. റൗഡി പ്രിൻസിനെ പിടിച്ചു നിർത്താനേ പറ്റുന്നില്ല. അവൻ ഷൈ ആയിട്ട് ബാത്റൂമിലോട്ട് ഓടി പോയിട്ട് അവളെന്റെ ദേവതയാടാ. ഈ ടൈമിൽ തന്നെ ഹീറോയിനും അഭിനയിച്ചിട്ടുള്ള പൈസ കാണാന്ന് പറയുമ്പോ പ്ലീസ് ഒന്ന് ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റൂ അങ്ങ് കുറേ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഹീറോയിൻ അതൊന്നും മൈൻഡ് കറക്റ്റ് ആ പൈസ തന്നെ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഏട്ടന്റെ വീടും പറഞ്ഞിട്ട് ഹീറോയിന്റെ ഫോൺ നമ്പർ അവൻ മേടിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ പ്രസിഡന്റും ആരാണ് ആ റൗഡി പ്രിൻസ് എന്ന് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഏ ആരാണ് നിങ്ങളൊക്കെ, കാണാൻ തന്നെ വെറൈറ്റി ആയിട്ടുണ്ടല്ലോ. ഇങ്ങനെ റൗഡി പ്രിൻസ് ചോദിക്കുമ്പോ എപ്പോഴത്തേക്കും പോലെ തന്നെ ചിൻ പോയി റാപ്പ് പാടി കൊടുക്കുന്നുണ്ട്. ഓ അപ്പൊ നിങ്ങളുടെ ശരിക്കും കോമഡി ഐറ്റംസ് തന്നെയാണല്ലേ, ഞാൻ നിങ്ങളെ വിട്ടുകൊണ്ട് പിടിക്കുന്ന ആളാന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവര് കളി വെക്കുന്നുണ്ട്. ആ ടൈമില് പ്രസിഡന്റ് ഹീറോയിനെ പറ്റി പറയാൻ വേണ്ടി വരുമ്പോ അവൻ ഹീറോയിന്റെ പേര് മറന്നിട്ട് അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ആർക്കും ഏതൊരു വീക്ക്നെസ് പ്രസിഡന്റിനുണ്ട്, നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ഇന്ന് പഠിച്ച നാളെ ചിലപ്പോ ഓർമ്മ ഉണ്ടാവില്ല. അതുപോലെ തന്നെ പ്രസിഡന്റിന് ആരുടെ പേര് ഓർമ്മയിലുണ്ടായിരിക്കില്ല, പെട്ടെന്ന് തന്നെ മറന്നുപോകും. അതുകൊണ്ടാണ് ഇവന് പേരൊന്നും അറിയാതെ അങ്ങോട്ട് നോക്കി നിൽക്കുന്നത്. ആ ടൈമിൽ തന്നെ ഗേബ്രിയല് ഇവൻ കൂടുങ്ങരുതെന്ന് വിചാരിച്ചിട്ട് ഹീറോയിന്റെ പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി അവളുടെ പേരെന്തായാലും ഇപ്പൊ എന്താ, എന്റെ സ്കൂളിൽ പെൺകുട്ടിക്കും നിനക്കും എന്താ ബന്ധം എന്ന് ചോദിക്കുമ്പോ അവൾ എന്റെ ഭാവി വധുവാണ് അങ്ങനെ പറയുന്നുണ്ട്. ആണോ നന്നായിട്ടിരിക്കാനി എന്ന് പറയിട്ട് ശരി അപ്പൊ ആറു എന്തിനാ ഇവിടെ കാണാൻ വന്നേന്ന് ചോദിക്കുമ്പോ ആ ടൈമിൽ തന്നെ ഇവന് ആറുവിന്റെ പേര് മാത്രം ഓർമ്മ വെച്ചിട്ട് ഹീറോയിന്റെ പേര് പിന്നെ മറക്കുന്നുണ്ട്. ആ ടൈമിൽ തന്നെ റൗഡി പ്രിൻസ് എന്ത് എനിക്ക് മുമ്പ് തന്നെ അവൻ കാണാൻ വന്നിരിക്കുന്നു, അവളെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കോ, അങ്ങനെയൊക്കെ ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ട്. എന്റെ പൊന്നു അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരു പെണ്ണിന് വേണ്ടിട്ടാണ് അടി കൂടുന്നേ. ആ ടൈം തന്നെ ഹീറോയിനെ കൂടെ പാസ് ചെയ്യുമ്പോ പ്രസിഡന്റ് എന്റെ ആള് വന്നിട്ടുണ്ട്, ഞാൻ നിങ്ങളെ പിന്നെ കാണാന്ന് പറഞ്ഞിട്ട് അവളെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞാൽ അനിയനും ഹീറോയിന്റെ നമ്പർ അവളുടെ പേര് വെച്ച് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഏട്ടൻ കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചിട്ട് 5 പൈസ നടി എന്ന് സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ആ ടൈം തന്നെ സ്കൂളിൽ ഒരു ജൂനിയർ പയ്യൻ വന്നിട്ട് ആരാണ് നീ, എപ്പോഴും ഇവിടെ തന്നെ കറങ്ങി നിൽക്കുന്നുണ്ടല്ലോ, നിനക്ക് ഇങ്ങനെ ഹീറോയിൻ അറിയുന്നതെന്ന് ചോദിക്കുമ്പോ ഇത് നിനക്ക് ആവശ്യമില്ലാത്ത വിഷയമാണോ എന്ന് പറഞ്ഞിട്ട് അവന്റെ മെക്കിട്ട് കയറുന്നുണ്ട്. ഇതുപോലത്തെ റൗഡി പയ്യന്മാർക്കായിട്ട് അവൾ തന്നെ ഫ്രണ്ട്ഷിപ്പ് വെച്ചേക്കുന്നത്. എടാടാ നീ എന്തിനാ ഇത്ര ഓവറായിട്ട് സീനാട്ടുന്നേ, നീ എന്താ അവളെ പ്രേമിക്കുന്നുണ്ടോന്ന് അനിയൻ ചോദിക്കുമ്പോ എടാ അവളെ നോക്കിട്ട് അവളെ ഇവിടെ നിന്നും പറയരുത്, ഞാൻ മാത്രം അങ്ങനെയൊക്കെ വിളിക്കുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവന്റെ അടുത്ത് ചൂടാവുന്നുണ്ട്. അല്ല അവളെ കുറിച്ച് പറയുമ്പോ നിനക്ക് എന്തിനാ ദേഷ്യം വരുന്നതെന്ന് ചോദിക്കുമ്പോ ഡാ എനിക്ക് അവളെ ഇഷ്ടമാണ്, ഞാൻ അവളെ പോലെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോ എന്റെ പ്രാന്താണോ നിനക്ക്, അവള് തന്നെ വളരെ വീക്കാണ്, അവളെ പോലെ ആവണമെന്ന് പറയുന്നേ. അങ്ങനെ രണ്ടുപേരും പിന്നെ അടിയൂടാൻ തുടങ്ങുന്നുണ്ട്. ആ ടൈമിൽ തന്നെ വേണ്ടി ഫ്രണ്ട്സ് ഓടി വന്നിട്ട് എടാ ഒരു റൗഡി പയ്യൻ വന്നിട്ടുണ്ടാ, ഒരേ പൊളിയാണെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞതും ഇവരെ അനിയനെയും കണ്ടിട്ട് എടാ ഇവിടെ റൗഡി പയ്യൻ ഉണ്ടെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും പേടിച്ചൊളിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇവിടെ ഹീറോയിനെ റൗഡി പ്രിൻസ് ഫോളോ ചെയ്യുമ്പോ പ്രസിഡന്റ് അവന്റെ ആളുകളെ കൂട്ടിയിട്ട് റൗഡി പ്രിൻസിന് ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവിടെ ആരും അറിയാതെ എന്താ ഹീറോയിൻ ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സിഗരറ്റ് വലിക്കാൻ നിൽക്കുന്നുണ്ട്. ഇത്ര ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ സ്കൂളിനകത്ത് തന്നെ സിഗരറ്റ് വലിക്കും എന്ന് പറഞ്ഞിട്ട് ഗബ്രിയിൽ എണീക്കുമ്പോ അവന്റെ മോന്ത കിട്ടൊന്നും കൊടുത്തിട്ട് അടുത്തായിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാന്ന് പറയുന്നുണ്ട് പ്രസിഡന്റ്. അതേസമയം റൗഡി പ്രിൻസ് അവളുടെ അടുത്ത് പോയിട്ട് സിഗരറ്റ് മേടിച്ചിട്ട് എടി നീ ചെയ്യുന്നത് തെറ്റാണ്, നീ സ്കൂളിൽ വെച്ചിട്ട് സിഗരറ്റ് വലിക്കാൻ പാടില്ല, അത് നീ ചെറിയ കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ അഡ്വൈസ് ചെയ്യുന്നുണ്ട്. എന്റെ പൊന്നെ ഇതിൽ കൂടുതൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, നിന്റെ അനിയനാണ് എനിക്ക് പൈസ തന്നിട്ട് അഭിനയിക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് എല്ലാ സത്യവും പറയുന്നുണ്ട്. റൗഡി പ്രിൻസിന് ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്ത് അപ്പൊ ഒരു വർഷം മുമ്പ് നടന്ന സംഭവം അതോ ആക്ടിങ് ആയിരുന്നു, എടാ ഞാൻ വണ്ടർ വുമൻ സിനിമ പോലും കണ്ടിട്ടില്ലേ, എന്നെ പോയി നീ വണ്ടർ വുമൻ എന്നൊക്കെ പറഞ്ഞപ്പോഴോന്ന് ചോദിക്കുമ്പോ അപ്പൊ എന്റെ വണ്ടർ വുമൻ എല്ലാം പോയി എന്ന് പറഞ്ഞിട്ട് ഇവൻ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അനിയനും എന്തിനാണ് നീ സത്യങ്ങളൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോ എന്താണെന്നറിയാത് ജൂനിയർ പയ്യനും അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ ഹീറോയിനും നീ ഇനി നിന്റെ സ്വപ്നങ്ങൾ മാത്രം വെച്ചിട്ട് എന്നെ ടോർച്ചർ ചെയ്യാതെ പോകുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ പോകുമ്പോ എല്ലാരും ഏത് സിനിമ ആണെന്ന് പോലെ ഇവരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ റൗഡി പ്രിൻസും ഡി നീ ദേവതയൊന്നല്ല,
പിശാജാണ് പിശാജ്. എന്നാലും നീ മോശപ്പെട്ട പെൺകുട്ടി ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയി അവിടെ കിസ് ചെയ്യുന്നുണ്ട്. ഡാ സ്കൂളിനകത്ത് വെച്ച് നീ എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാരും ഷോക്കിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ റോഡി പ്രിൻസും എനിക്ക് നിന്നെ വളരെ ഇഷ്ടമാണ്, നീ എന്റെ ഇത് മാത്രമാണെന്ന് പറഞ്ഞിട്ട് അവിടെ പിടിച്ച് ഹഗ് ചെയ്യുമ്പോ ഡാ ഞാൻ ആരെയും കളിപൂമ്പയൊന്നുമല്ല, എന്നെ ദയവ് ചെയ്ത് വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് ഇവിടെ ചൂടായിക്കൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. അപ്പൊ തന്നെ ജൂനിയർ വൈനും ആരാട നീ അവളെ എന്താണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഇവൻ അടിക്കാൻ പോകുന്നുണ്ട്. പുതിയതായിട്ട് ഇതിനിടയ്ക്ക് ഇവൻ ആരാടാന്ന് അറിയാതെ പ്രസിഡന്റും അവന്റെ ആൾക്കാരും ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ റൌഡി